മലയാള സിനിമയിലെ സൗന്ദര്യത്തെക്കാൾ അഭിനയത്തിന്റെ ആഴം കൊണ്ടും പ്രേക്ഷകരെ ഇടം നേടിയ നടിമാരെ എണ്ണിപ്പറയുമ്പോൾ മുൻനിരയിൽ തന്നെ നിൽക്കുന്ന പേരാണ് പത്മപ്രിയ. കഥാപാത്രങ്ങളുടെ പുറംചട്ടയല്ല, അവരുടെ ഉള്ളിലെ നിശബ്ദ സംഘർഷങ്ങൾ അനായാസനെ തിരശ്ശീലയിൽ എത്തിക്കാൻ താരത്തിന് എന്നും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പത്മപ്രിയ അവതരിപ്പിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ പലപ്പോഴും പ്രേക്ഷകന്റെ ഓർമ്മയിൽ സിനിമയിൽ അവസാനിച്ചിട്ടും ജീവിച്ചിരിക്കുകയാണ്. 46-കാരിയായ താരം ഇപ്പോൾ അഭിനയത്തിൽ അത്ര സജീവമല്ല. എന്നാൽ സോഷ്യൽ മീഡിയ വഴി തൻ്റെ വിശേഷങ്ങൾ പങ്കിടുകയും പൊതുവിഷയങ്ങളിൽ ഇടപെടുകയും ശബ്ദമുയർത്തുകയെല്ലാം ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. തനിക്ക് കുഞ്ഞു പിറന്ന സന്തോഷത്തിലാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. 365 ഡേ ഓഫ് ലൈഫ് എന്ന ക്യാപ്ഷൻ നൽകി റെഡ് ഹാർട്ട് ഇമോജിക്കൊപ്പം നടി നൽകിയിരിക്കുന്നത്. ഒപ്പം ഗ്രേറ്റ്ഫുൾ, ഓവർ സ്റ്റോറി, ലിറ്റിൽ മൊമെന്റ്സ് എന്ന ഹാഷ്ടാഗും നൽകിയിട്ടുണ്ട്. താരത്തിൻ്റെ കുഞ്ഞിന് ഒരു വയസ്സ് പ്രായമായെന്ന് വേണം പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാൻ. കുഞ്ഞിന്റെ മുഖമോ ചിത്രങ്ങളോ ഒന്നും നടി പുറത്തുവിട്ടിട്ടില്ല. തന്റെയും ഭർത്താവിന്റെയും കൈക്കുള്ളിൽ ഇരിക്കുന്ന കുഞ്ഞു കൈയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് മാതാപിതാക്കളായ വിവരം താരം അറിയിച്ചത്. റീമ കഞ്ഞിങ്ങൾ അടക്കം സിനിമാ രംഗത്ത് നിന്ന് പത്മപ്രിയക്കുള്ള ഒട്ടുമിക്ക സുഹൃത്തുക്കളും ആരാധകരെല്ലാം ആശംസ അറിയിച്ചെത്തി. ഒരു വർഷം മുമ്പ് നൽകിയൊരു അഭിമുഖത്തിൽ അമ്മയാകാനുള്ള ആഗ്രഹം നടി പ്രകടിപ്പിച്ചിരുന്നു. വ്യക്തിജീവിതത്തിൽ ഒരു കുഞ്ഞ് വേണമെന്ന ആഗ്രഹമുണ്ട്. പങ്കാളിക്കൊപ്പം വ്യത്യസ്തമായ കുടുംബജീവിതം നയിക്കുകയാണ്. ഒരു പാരന്റ് ആകാൻ ആഗ്രഹമുണ്ട്. കരയിൽ നിന്ന് മാറി നിന്നതിന് പല കാരണങ്ങളുണ്ട്. നടിയായിരിക്കുന്ന ജീവിതം ബുദ്ധിമുട്ടാണ്. ചലഞ്ചിങ് ആയ റോൾ ചെയ്താലും വേഗത്തിൽ അവസരം വരാത്തല്ല പടത്തിലേക്ക് തിരിയുകയായിരുന്നു. അന്ന് 27 വയസ്സായിരുന്നു. കരിയറിന്റെ ടോപ്പിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമെടുക്കുക എളുപ്പമായിരുന്നില്ല. പക്ഷേ അന്ന് ആ ഇടവേളയല്ലാതെ ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പറ്റിയില്ല. ഇന്നെനിക്ക് അഭിനയിക്കാനുള്ള ഊർജ്ജത്തിന് കാരണം ആ ബ്രേക്കാണെന്നാണ് പത്മപ്രിയ പറഞ്ഞത്. കുഞ്ഞിന്റെ ജെൻഡർ പോലും നടി റിവീൽ ചെയ്തിട്ടില്ല. ആം ആദ്മി പാർട്ടിയുടെ നേതാവായ ജാസ്മിൻ ഷായാണ് പത്മപ്രിയയുടെ ഭർത്താവ്. ഗുജറാത്തുകാരനാണ് ജാസ്മിൻ ഷാ.